ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നത്തോലി അച്ചാറാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് 2 ചുവന്നുള്ളി, 8 വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അച്ചാർ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മീൻ വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ലെമൺ ജ്യൂസും കൂടി ചേർത്ത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷം അത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് നല്ലോണം തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് എമൗണ്ട് അച്ചാർ ഉണ്ടാക്കണുള്ളൂ, അത് കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഒരുപാട് അളവിൽ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടണം. ഞാൻ ഇവിടെ വെളുത്തുള്ളി ഒരു 8 എണ്ണമാണ് ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇടാം. ഒരുപാട് അങ്ങോട്ട് മൂക്കണ്ട, ഒരു മീഡിയം മൂപ്പൊക്കെ ആവുമ്പോൾ അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ആഡ് ചെയ്യാം. ചുവന്നുള്ളി ഒരു 2 ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ പച്ചമുളക് 1 അതും നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കാം. മെല്ലൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മുരിയണോട് കൂടിയിട്ട് ഇതിലേക്ക് നമുക്ക് 5-6 വേപ്പില ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഫ്രൈ ആയിട്ടുണ്ട്, ഒരു മീഡിയം ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു മുരിച്ചിലൊക്കെ മതി. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് അതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ അച്ചാർ പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു 4-5 ടീസ്പൂൺ അച്ചാർ പൊടിയൊക്കെ മതിയാവും. ഞാൻ തുടങ്ങുമ്പോഴേ പറഞ്ഞു കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കുറച്ചധികം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാർ പൊടിയുടെ അളവും കൂട്ടണം കേട്ടോ. അച്ചാർ പൊടി തയ്യാറാക്കാനായിട്ട് കുറച്ച് ഉലുവയും കായവും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതൊരു മിക്സിയിലിട്ടിട്ട് കുറച്ച് മുളകും മഞ്ഞളും ഒരു നുള്ളു മഞ്ഞളും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മുടെ അച്ചാർ പൊടി റെഡിയാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാനായിട്ടും കിട്ടും. നമ്മുടെ അച്ചാർ പൊടി സെറ്റായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒന്ന് മുരിഞ്ഞ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അച്ചാർ പൊടി മുരിഞ്ഞ് ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോ 1/2 ടീസ്പൂൺ എങ്ങാനും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് മഞ്ഞൾപ്പൊടി ആവണ്ട, ഒരു ഭയങ്കര കുത്തായി പോകും അത്. കാരണം നമ്മൾ ഓൾറെഡി അച്ചാർ പൊടി ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം എത്ര വെള്ളം എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു പാത്രത്തിൽ ഒരു 1/2 ഗ്ലാസ്സൊക്കെ ഉണ്ടാവുള്ളൂ ഏകദേശം. നമ്മളൊരു 1/2 ഗ്ലാസ് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം ചെറിയൊരു തള വന്നിട്ടുണ്ട്. എല്ലാ സൈഡിലേക്കും എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട് തിളച്ചത്. ഇങ്ങനെ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂണോ അല്ലെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഈ മുടി ഏകദേശം 1 ടീസ്പൂണാണ് കേട്ടോ അളവ്. ഇനി വിനെഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീരായാലും 1 ടീസ്പൂണോ 1.5 ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. ഒന്നും കൂടി ഒന്ന് കുറുകി വരണം. ഇതിപ്പോൾ നല്ല വെള്ളമുള്ള ടൈപ്പാണ്. ഇങ്ങനെ വെള്ളമുള്ള പോലെയാണ് നമുക്ക് ഇരിക്കുന്നത്. അച്ചാറാകുമ്പോൾ അറിയാമല്ലോ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി എത്രയാണെന്നുള്ളത്. അതാവണ വരെ അതൊന്ന് കുറുകണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇവിടെ നല്ലോണം കുറുക്കി വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നത്തോലി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ആ ചാറൊക്കെ മീനിനെ നല്ലോണം പറ്റണ പോലെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ചേർക്കണേ കേട്ടോ, അതൊരു ട്രിക്കാണ്. ലാസ്റ്റ് ഉപ്പൊന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഉപ്പൊന്ന് എല്ലായിടത്തും എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.